അതേമാതിരി ആസാമല്ല കേട്ടോ, സ്വന്തം ഈരാറ്റുപേട്ടയാണ്. നല്ല വെള്ളമാണ്, അതായത് വീടിൻ്റെയൊക്കെ മേൽക്കൂര വരെ വെള്ളം എത്തിയിട്ടുണ്ട്. ചില വീട്ടിൽ നിന്നൊക്കെ ഓടും ഇളക്കിയാണ് ആളുകളെ രക്ഷപ്പെടുത്തിയത്. ഷെയ്ഡ് വരെ, ഇത് കണ്ടില്ലേ, മൊത്തം ഷെയ്ഡ് വരെ മുങ്ങിപ്പോയിട്ടുണ്ട് മിക്ക വീടുകളുടെയും. ഇന്നൊരു ഫയർഫോഴ്സൊക്കെ വന്ന് കംപ്ലൈൻ്റ് ആയിപ്പോയി കേട്ടോ. രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഇത് ബോട്ടുകളിലൊക്കെ ആയിട്ട് ആളുകളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റാന്നിയൊക്കെ ഇതിനേക്കാളും അപ്പുറമാണ് കേട്ടോ. റാന്നി പഴയ പോലെ തന്നെ 2018 പോലെ തന്നെ. എന്തായാലും നമ്മുടെ നാട്ടിലും വന്നു. എല്ലാവരെയും ഈശ്വരൻ രക്ഷിക്കട്ടെ, ഒരാപത്തും വരാതിരിക്കട്ടെ.